നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഇതൊരു വാർത്തയല്ല, ഒരുപക്ഷെ ആർക്കും കേൾക്കാൻ താല്പര്യമുള്ള ഒരു സെൻസേഷണൽ വാർത്താ വിവരമല്ല. പക്ഷേ ഇത് ഞങ്ങൾ സാമൂഹ്യ പ്രതിബദ്ധതയ്ക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ നൽകുന്നത്. ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, സാധാരണക്കാരനും കുട്ടികളും അറിഞ്ഞിരിക്കേണ്ട, കേരളം അറിഞ്ഞിരിക്കേണ്ട, കേരളം ഇന്ന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വിഷയം തെരുവ് നായ്ക്കളുടെ പ്രശ്നം. തെരുവ് നായ കടിച്ചാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നായ കടിച്ചാൽ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഒരു ഡോക്ടറുടെ കുറിപ്പാണ് ഇപ്പോൾ നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഈ കുറിപ്പ് ഇപ്പോൾ വൈറലാവുകയാണ്. നായയുടെ കടിയേറ്റാൽ 1 മണിക്കൂറിൽ ചില ശുശ്രൂഷകൾ ചെയ്താൽ പേവിഷബാധ ഒരു പരിധിവരെ തടയാനാകുമെന്ന് ഡോക്ടർ സുൽഫി നൂഹു പറയുന്നു. പേവിഷബാധയേറ്റാൽ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ 1 മണിക്കൂറിനുള്ളിൽ ചെയ്തു തീർത്തേ തീരുകയുള്ളൂ എന്നാണ് ഡോക്ടർ പറയുന്നത്. എവിടെ വെച്ച് പട്ടി കടിച്ചു എന്ന് നോക്കാതെ ഏറ്റവും അടുത്തുള്ള സ്ഥലത്ത് പോയി ടാപ്പിലെ വെള്ളം ധാരധാരയായി ഒഴിച്ച് സോപ്പ് ഉപയോഗിച്ച് ഏറ്റവും കുറഞ്ഞത് 15 മിനിറ്റ് കഴുകുക എന്നുള്ളത് വളരെയധികം പ്രാധാന്യമർഹിക്കുന്നുവെന്ന് IMA കേരള പ്രസിഡന്റ് കൂടിയായ സുൽഫി ഫേസ്ബുക്കിൽ കുറിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: പട്ടികടിയിലും ഒരു ഗോൾഡൻ അവർ അഥവാ സുവർണ മണിക്കൂർ നിലനിർത്തുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. ആദ്യത്തെ 1 മണിക്കൂറിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ പേവിഷബാധ ഏൽക്കുവാനുള്ള സാധ്യത 80% കുറയുമെന്ന് പഠനങ്ങൾ പറയുന്നു. പേവിഷബാധയേറ്റാൽ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ ഈ 1 മണിക്കൂറിൽ ചെയ്ത് തീർത്തേ തീരുകയുള്ളൂ. എവിടെ വെച്ച് പട്ടി കടിച്ചു എന്ന് നോക്കാതെ ഏറ്റവും അടുത്തുള്ള സ്ഥലത്ത് പോയി ടാപ്പിലെ വെള്ളം ധാരധാരയായി ഒഴിച്ച് സോപ്പ് ഉപയോഗിച്ച് ഏറ്റവും കുറഞ്ഞത് 15 മിനിറ്റ് നേരം കഴുകുക എന്നുള്ളത് വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു. ഒരുപക്ഷെ സോപ്പ് ലഭ്യമായില്ലെങ്കിൽ വെള്ളം മാത്രം ഉപയോഗിച്ച് കഴുകുകയെങ്കിലും ചെയ്തിരിക്കണം. ദ്വാരത്തിന്റെ രീതിയിലുള്ള മുറിവുകളിൽ ഉള്ളിലേക്ക് വെള്ളം ധാരധാരയായി വീഴുന്ന രീതിയിൽ കഴുകുന്നത് വളരെ നല്ലത് തന്നെയാണ്. സോപ്പ് ലൈന് വൈറസിന്റെ പുറത്തുള്ള ചട്ടയെ അലിയിപ്പിച്ച് കളയും. മുറിവ് കഴുകിക്കഴിഞ്ഞാൽ അയഡിൻ സൊല്യൂഷനോ ആൽക്കഹോൾ സൊല്യൂഷനോ ഉപയോഗിച്ച് ശുദ്ധമായി ക്ലീൻ ചെയ്യണം. വാക്സിനേഷൻ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എത്രയും പെട്ടെന്ന്, പ്രത്യേകിച്ച് ആദ്യ ഡോസ് എടുക്കണം. വാക്സിൻ ജീവൻ രക്ഷിക്കും, ഉറപ്പു തന്നെയാണ്. വൈറസ് ശരീരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അത് നെർവ് സിസ്റ്റത്തെ ബാധിക്കുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് ആദ്യത്തെ ഡോസ് വാക്സിനേഷനും എടുക്കുന്നതിനാണ് പ്രാധാന്യം. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇമ്മ്യൂണോഗ്ലോബലിനും കുത്തിവെക്കണം. മുറിവിൽ തയ്യൽ വേണമെന്നതാണല്ലോ സാധാരണ രീതി. എന്നാൽ പേപ്പട്ടി കടിച്ച മുറിവുകളിൽ തുന്നലിടാൻ പാടില്ല. മുറിവ് വളരെ വലുതാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിശ്ചിത കാലാവധി കഴിഞ്ഞതിന് ശേഷം സെക്കൻഡറി സ്റ്റിച്ചിങ് ആണ് ചെയ്യാറുള്ളത്. തുടർച്ചയായുള്ള മരണങ്ങൾ ഈ ബാച്ച് വാക്സിന്റെ ഫലപ്രാപ്തിയെക്കുറിച്ചുള്ള സംശയം ഉയർത്തുന്നു എന്നുള്ളതിന് സംശയമില്ല. അതിനർത്ഥം വാക്സിൻ ഫലവത്തല്ല എന്നല്ല. വാക്സിൻ നിർമ്മാണത്തിലോ അതിന്റെ ശീതീകരണത്തിലോ ശുദ്ധീകരണത്തിലോ സംഭവിച്ച പാളിച്ചകൾ വാക്സിന്റെ ഫലപ്രാപ്തിയെ കുറയ്ക്കുമെന്നും നമുക്കറിയാം. വാക്സിന്റെ നിലവിലെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതോടൊപ്പം ആദ്യത്തെ ഗോൾഡൻ മണിക്കൂറിലെ ഗോൾഡൻ പ്രയോഗങ്ങൾ റാബിസ് തടയുക തന്നെ ചെയ്യും. പട്ടി കടിച്ചാലും ഇരിക്കട്ടെ ഒരു ഗോൾഡൻ മണിക്കൂർ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഈ വാർത്ത യഥാർത്ഥത്തിൽ ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്നത് കേരളത്തിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള തെരുവുനായ ശല്യമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളർത്തുനായയിലടക്കം പേവിഷബാധയുടെ വൈറസുകൾ ഏൽക്കാനുള്ള സാധ്യതയുണ്ട് എന്നും വാർത്തകൾ പുറത്തു വരുന്നു. മൃഗസംരക്ഷണ വകുപ്പിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും ഒക്കെ കണ്ടെത്തൽ ഇത് ശരിവെക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പേവിഷബാധയേറ്റാൽ എന്ത് ചെയ്യണം എന്ന ഈ വാർത്ത ഞങ്ങൾ സാമൂഹ്യ പ്രതിബദ്ധതയോടെ ഏറ്റെടുത്ത് നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുകയാണ്. ഇത് പരമാവധി എല്ലാവർക്കും അയക്കണം. കാരണം കേരളത്തിൽ പേവിഷബാധയും തെരുവ് നായ്ക്കളുടെ ശല്യവും ഇന്ന് കൂടിക്കൂടി വരികയാണ്. സുപ്രീം കോടതിയുടെ മുന്നിൽ പോലും ഇപ്പോൾ ഈ വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിൽ പോലും എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വാർത്ത ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി സാധാരണക്കാർ ഏറ്റെടുത്ത് എല്ലാവരെയും പരമാവധി ഇത് ഷെയർ ചെയ്തുകൊണ്ട് എല്ലാവരെയും അറിയിക്കണമെന്നാണ് പറയാനുള്ളത്.